നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും ലോകം പോയ വാരത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ട് നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രമാണ് അമേരിക്ക കറുത്ത വർഗ്ഗക്കാരിൽ നിന്നുള്ള ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. ഒരിക്കൽ പോലും ഒരു സ്ത്രീയെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിക്കാൻ അമേരിക്കൻ ജനത തയ്യാറായിട്ടുമില്ല. ഇത്തരം വംശീയ ലിംഗബോധങ്ങളെ തകർത്തെറിയാനുള്ള അവസരമാകുമോ കമല ഹാരിസിന്റെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിത്വം എന്നാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പ്രസിഡന്റ് ജോ ബൈഡൻ പിൻവാങ്ങേണ്ടി വന്നതിന് പിന്നാലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായതോടെ അത്യന്തം ആവേശത്തിലാണ് അമേരിക്കയിലെ തിരഞ്ഞെടുപ്പ് രംഗം. വൈസ് പ്രസിഡന്റായി 2020 തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തന്നെ നിരവധി ചരിത്രങ്ങൾ മാറ്റിയെഴുതിയ നേതാവാണ് കമല ഹാരിസ്. അമേരിക്കയുടെ 49-ാം വൈസ് പ്രസിഡന്റായ കമല അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. ഈ സ്ഥാനത്ത് എത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയും കറുത്ത വർഗ്ഗത്തിൽപ്പെട്ട വ്യക്തിയുമാണ് കമല. ഇപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായതോടെ ഹിലരി ക്ലിന്റന് ശേഷം ഈ നേട്ടത്തിലെത്തുന്ന രണ്ടാമത്തെ വനിതയുമായി. ഇനി തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ US ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന ആഗോള പെരുമയും കമലയ്ക്ക് സ്വന്തമാകും. അമേരിക്കയിൽ ഒരു കറുത്ത വർഗ്ഗക്കാരിയെ പ്രസിഡന്റാക്കി എന്നതിന്റെ ചരിത്ര നിയോഗവും ഡെമോക്രാറ്റുകൾക്ക് അവകാശപ്പെടാനാകും. 2024 അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം പ്രായമായിരുന്നു, പ്രത്യേകിച്ചും ബൈഡന്റേത്. എന്നാൽ 59-കാരിയായ കമല ഹാരിസ് ബൈഡന് പകരക്കാരിയായതോടെ ഡെമോക്രാറ്റുകൾക്ക് പ്രായത്തിന്റെ കാര്യത്തിലെ തലവേദനയും ഒഴിഞ്ഞുകിട്ടി. പ്രസിഡന്റ് ജോ ബൈഡൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറിയതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കമല ഹാരിസിന്റെ പേര് ചേർത്തു. പുതിയ ലോഗോയും പുറത്തിറങ്ങിയിരുന്നു. ലെറ്റ്സ് വിൻ ദിസ് അഥവാ നമുക്കിത് ജയിക്കണം, ഹാരിസ് ഫോർ പ്രസിഡന്റ് എന്നിങ്ങനെ എഴുതിയ ലോഗോകളാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ളത്. ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി കഴിവ് തെളിയിച്ച വ്യക്തിയാണ് കമല ഹാരിസ്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയും 2016 ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ ഹിലരി ക്ലിന്റൺ, കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോം, ജോഷ് ഷാപിറോ എന്നിവർ കമലയ്ക്ക് ആദ്യമേ പിന്തുണ പ്രഖ്യാപിച്ചു. ബൈഡന് പകരം സ്ഥാനാർത്ഥിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ജോ മാഞ്ചിൻ, ജോഷ് ഷാപിറോ, ഗാവിൻ ന്യൂസോം എന്നിവർ കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് ശുഭസൂചനയായിട്ടാണ് പാർട്ടി കാണുന്നത്. മുൻനിര നേതാക്കൾ കമല ഹാരിസിനെ പിന്തുണച്ചിട്ടും മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ മൌനം പാലിച്ചത് അഭ്യൂഹങ്ങൾക്ക് കാരണമായി. കമലയ്ക്ക് ട്രംപിനെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് ഒബാമ കരുതുന്നതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അരിസോണ സെനറ്റർ മാർക്ക് കെല്ലിയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കുന്നതിനോടായിരുന്നു ഒബാമയ്ക്ക് താൽപര്യമെന്നും ചിലർ പറഞ്ഞുണ്ടാക്കി. ഒടുവിൽ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് ബരാക് ഒബാമയും ഭാര്യ മിഷേൽ ഒബാമയും കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. കമലയെ ഫോണിൽ വിളിച്ചാണ് ഒബാമ പിന്തുണ അറിയിച്ചത്. കമലയെ വിജയിപ്പിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ബരാക് ഒബാമ കമല ഹാരിസിനെ വിളിച്ചു പറയുന്ന വീഡിയോ ദൃശ്യം ഡെമോക്രാറ്റിക് ക്യാമ്പ് തന്നെയാണ് പുറത്തുവിട്ടത്. ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിലുണ്ടായ അനിശ്ചിതത്വത്തിൽ നിലച്ചുപോയ ഫണ്ടിന്റെ ഒഴുക്ക് കമലയുടെ പേര് ഉയർന്നതോടെ വീണ്ടും ഡെമോക്രാറ്റിക് പാർട്ടി അക്കൌണ്ടിലേക്ക് എത്താൻ തുടങ്ങി. ശതകോടീശ്വരന്മാരും പ്രധാന പ്രചാരണ ഫണ്ട് ദാതാക്കളും കമല ഹാരിസിന് വേണ്ടി പണമെറിയുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസ് വിശകലനമനുസരിച്ച് ഡെമോക്രാറ്റിക് സംഭാവനകൾ കൈകാര്യം ചെയ്യുന്ന പ്രമുഖ സൈറ്റ് ആക്ട് ബ്ലൂ $5 കോടിയിലധികം ഡോളറാണ് കഴിഞ്ഞ ഞായറാഴ്ച സമാഹരിച്ചത്. 2020 തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ദിവസം നടക്കുന്ന ഏറ്റവും വലിയ ഓൺലൈൻ പണസമാഹരണമാണിത്. കഴിഞ്ഞയാഴ്ച റോയിട്ടേഴ്സും IPSOS എന്ന ഏജൻസിയും സംയുക്തമായി നടത്തിയ അഭിപ്രായ സർവേയിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ 2 പോയിന്റിന്റെ മുൻതൂക്കം കമല ഹാരിസിന് ലഭിച്ചു. ട്രംപിന് 42%, കമലയ്ക്ക് 44%മാണ് വോട്ടർമാരുടെ പിന്തുണ. രജിസ്ട്രേഡ് വോട്ടർമാരിൽ PBS ന്യൂസും മറ്റ് 2 ഏജൻസികളും നടത്തിയ സർവേയിൽ 46% ട്രംപിനും 45% കമലയ്ക്കും അനുകൂലമായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഒരു സർവേ ഫലത്തിലും ജോ ബൈഡന് ഡൊണാൾഡ് ട്രംപിനൊപ്പം എത്താൻ കഴിയാത്തിടത്താണ് കമല ഹാരിസിന്റെ ഈ നേട്ടമെന്നത് ശ്രദ്ധേയമാണ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ വിജയം സുനിശ്ചിതം എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ്
തികച്ചും അപ്രതീക്ഷിതമായി ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി കമല ഹാരിസിന്റെ കടന്നുവരവ്. കമലയുടെ സ്ഥാനാർത്ഥിത്വത്തെ കുറച്ചു കാണുന്നില്ല റിപ്പബ്ലിക്കൻ ക്യാമ്പ്. അഭിപ്രായ സർവേകളിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനുണ്ടായിരുന്ന മുൻതൂക്കം കമലയുടെ രംഗപ്രവേശത്തോടെ പാടെ തകരുന്നതായി ഏറ്റവും ഒടുവിലത്തെ സൂചനകൾ. ആഫ്രോ അമേരിക്കൻ വംശജർക്കിടയിലും സ്ത്രീകൾക്കിടയിലും കമലയ്ക്ക് പിന്തുണ വർദ്ധിക്കുന്നതായും റിപ്പോർട്ടുകൾ. കമലയ്ക്ക് ഇടതുപക്ഷ ഭ്രമമാണെന്നും അവർ ഭരിക്കാൻ യോഗ്യയല്ലെന്നും ഡൊണാൾഡ് ട്രംപ് ആക്ഷേപം. അറ്റോർണി ജനറലായി സേവനമനുഷ്ഠിക്കുമ്പോൾ എല്ലാതരം കുറ്റവാളികളെയും കണ്ടിട്ടുണ്ടെന്നും ട്രംപിനെ നേരിടേണ്ട രീതി തനിക്കറിയാമെന്നും തുറന്നടിച്ച് കമല ഹാരിസ്. എതിരാളിക്കെതിരെ വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയുന്ന പ്രകൃതക്കാരനാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. അത് കമലയ്ക്കെതിരെയും തുടക്കം മുതൽ അദ്ദേഹം പ്രയോഗിച്ചു തുടങ്ങിയിരുന്നു. കമല ഹാരിസിന് ഇടതുപക്ഷ ഭ്രമമാണെന്നും അവർ ഭരിക്കാൻ യോഗ്യയല്ലെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ബൈഡനെ തോൽപ്പിക്കുന്നതിലും എളുപ്പം കമലയെ തോൽപ്പിക്കാനാകുമെന്നും ട്രംപ് പരിഹസിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ കമലയെ താഴ്ത്തി കാണാനുള്ള ശ്രമമായിരുന്നു ട്രംപിനെന്ന് ചിലർ വിമർശിച്ചു. എന്നാൽ കാലിഫോർണിയയിൽ പ്രോസിക്യൂട്ടറായും അറ്റോർണി ജനറലായും സേവനമനുഷ്ഠിക്കുമ്പോൾ എല്ലാതരം കുറ്റവാളികളെയും കണ്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് ട്രംപിനെ നേരിടേണ്ട രീതി തനിക്കറിയാമെന്നും കമല ഹാരിസ് തുറന്നടിച്ചു. അനവധി ക്രിമിനൽ കേസുകളിൽ കുറ്റം ചുമത്തപ്പെട്ട മുൻ പ്രസിഡന്റ് എന്ന നാണക്കേടുമായി മത്സരിക്കുന്ന ട്രംപിനെ ലക്ഷ്യം വച്ചുള്ള ഒളിയമ്പായിരുന്നു കമലയുടേത്. അമേരിക്കൻ ചരിത്രത്തിലെ ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരിയായ വനിതാ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന സവിശേഷതയുള്ള കമല യുഎസിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ സജീവമായി ഇടപെടുന്ന വിവിധ സ്ത്രീ കൂട്ടായ്മകളുടെ വോട്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ആഫ്രോ അമേരിക്കൻ വനിതാ കൂട്ടായ്മയായ സീറ്റാഫൈ ബീറ്റയുടെ കൺവെൻഷനിൽ കമല അടുത്തിടെ പങ്കെടുത്തിരുന്നു. മറ്റൊരു ആഫ്രോ അമേരിക്കൻ വനിതാ കൂട്ടായ്മയായ ആൽഫ കപ്പ ആൽഫയുടെ ആജീവനാന്ത അംഗമാണ് കമല. ഹവാർഡ് സർവകലാശാലയിൽ പഠിക്കുന്ന കാലത്താണ് കമല കൂട്ടായ്മയിൽ അംഗമാകുന്നത്. സ്ത്രീ കൂട്ടായ്മയിലെ പ്രവർത്തനം തന്റെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ചുവെന്ന് കമല വൈസ് പ്രസിഡന്റായ ശേഷം അഭിപ്രായപ്പെട്ടിരുന്നു. ആഫ്രോ അമേരിക്കക്കാരുടെ സംയുക്ത സംഘടനയായ പാൻ ഹെലനിക് കൌൺസിലിലെ പ്രധാന സംഘടനകളാണ് സീറ്റാഫൈ ബീറ്റയും ആൽഫ കപ്പ ആൽഫയും. ഡിവൈൻ നയൻ എന്നറിയപ്പെടുന്ന പാൻ ഹെലനിക് കൌൺസിലിൽ 40 ലക്ഷത്തോളം അംഗങ്ങളാണുള്ളത്. കമല ഹാരിസ് പ്രസിഡന്റ് പദത്തിലേക്ക് മത്സരിക്കുമ്പോൾ ഈ വോട്ടുകൾ നിർണായകമായി മാറുമെന്നാണ് വിലയിരുത്തൽ. യുവത്വത്തിന്റെ മുഖമായാണ് ഡെമോക്രാറ്റുകൾ കമല ഹാരിസിനെ ഉയർത്തിക്കാട്ടുന്നത്. സ്വന്തം കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് അവരുടെ അഭിപ്രായങ്ങൾ. 2020 പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റ് പ്രൈമറികളിൽ ബൈഡനെതിരെ കമല മത്സരിച്ചിരുന്നു. അദ്ദേഹത്തെ രൂക്ഷഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. പിന്നീടാണ് ബൈഡൻ കമല ഹാരിസിനെ തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഇസ്രായേലിന് സ്വയം സംരക്ഷണത്തിനുള്ള അവകാശമുണ്ടെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോഴും ഗാസയിൽ സാധാരണക്കാർ മരിച്ചു വീഴുന്നതിനെ കമല അംഗീകരിക്കുന്നില്ല. പലസ്തീനികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളോട് പലപ്പോഴും അവർ അനുകമ്പ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച യുഎസ് സന്ദർശിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുത്ത സമ്മേളനത്തിൽ നിന്ന് തന്ത്രപൂർവ്വം കമല ഹാരിസ് ഒഴിഞ്ഞുനിന്നു. പിന്നീട് ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറിലെത്തണമെന്ന് കമല നെതന്യാഹുവിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. 1964 ഒക്ടോബർ 20 കാലിഫോർണിയയിലെ ഓക്ലൻഡിലാണ് കമലയുടെ ജനനം. അമ്മ തമിഴ്നാട്ടുകാരിയായ ശ്യാമള ഗോപാലനും പിതാവ് സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ മുൻ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകൻ ജമൈക്കൻ സ്വദേശി ഡൊണാൾഡ് ഹാരിസും. 7 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. ഭാരതീയ സംസ്കാരം അറിഞ്ഞാണ് കമല വളർന്നത്. എക്കണോമിക്സ് പഠനം കഴിഞ്ഞ് ഹേസ്റ്റിംഗ്സ് കോളേജിൽ നിന്ന് നിയമ ബിരുദം നേടി. ഓക്ലൻഡിലെ അലമേഡ കൌണ്ടി പ്രോസിക്യൂട്ടർ ഓഫീസിൽ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം. പിന്നെ പടിപടിയായുള്ള വളർച്ച. 1989 ഓക്ലൻഡിൽ ഡിസ്ട്രിക്ട് അറ്റോർണിയായി. 2010 കാലിഫോർണിയ അറ്റോർണി ജനറലായപ്പോൾ ആ പദവിയിലെത്തുന്ന ആദ്യ വനിതയും ആദ്യ ഏഷ്യൻ വംശജയുമായി കമല. 2014 വിവാഹം. അഭിഭാഷകനായ ഡക് എങ്ഹോഫ് ആയിരുന്നു ജീവിത പങ്കാളി. യഹൂദനായ എങ്ഹോഫിന്റെ ആദ്യ ഭാര്യയിലെ 2 കുട്ടികളുടെ അമ്മയുമായി കമല.
2016 കമല ആദ്യമായി US സെനറ്റിലെത്തി. ബരാക് ഒബാമ പ്രസിഡന്റായിരിക്കുമ്പോൾ പണമിടപാടുകാരുമായി ബന്ധപ്പെട്ട രാജ്യവ്യാപകമായ കേസിൽ കാലിഫോർണിയയ്ക്കു വേണ്ടി വാദിച്ച് വിജയം കണ്ടതാണ് അവരെ ദേശീയ ശ്രദ്ധയിലെത്തിച്ചത്. ലഹരിമരുന്ന് സംഘങ്ങൾക്കും ബാലപീഡകർക്കുമെതിരെ അവർ വിട്ടുവീഴ്ചയില്ലാതെ ശിക്ഷ വിധിച്ചു. സെനറ്റിലെത്തിയ ശേഷം ഇന്റലിജൻസ് കമ്മിറ്റിയിലും ജുഡീഷ്യറി കമ്മിറ്റിയിലും ശ്രദ്ധേയമായ സാന്നിധ്യമായി. ദേശീയ തലത്തിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം വേണമെന്ന് വാദിക്കുന്ന നേതാവാണ് കമല ഹാരിസ്. വിവാദമായ ഡോബ്സ് ജാക്സൺ വിമൻസ് ഹെൽത്ത് ഓർഗനൈസേഷൻ വിധിക്ക് പിന്നാലെ ഗർഭഛിദ്രത്തെ അമേരിക്കയുടെ പ്രധാന രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റിയത് കമല ഹാരിസ് ആയിരുന്നു. കറുത്ത വർഗക്കാരി എന്ന നിലയിൽ അനുഭവിച്ചിട്ടുള്ള അവഹേളനങ്ങൾക്കും പരിഹാസങ്ങൾക്കും എതിരെയുള്ള പോരാട്ടമായിരുന്നു കമല ഹാരിസിന്റെ ജീവിതം. US പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും ജോ ബൈഡൻ പിന്മാറിയതോടെ ആഴ്ചകളോളം നേരിട്ട പ്രതിസന്ധി ഒഴിഞ്ഞ ആശ്വാസത്തിലാണ് ഡെമോക്രാറ്റിക് പാർട്ടി. ദൈവം പറഞ്ഞാലേ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്നും പിന്മാറൂ എന്ന പിടിവാശിയിൽ ഉറച്ചുനിന്ന ബൈഡന് സ്വന്തം പാളയത്തിൽ തന്നെ ഒറ്റപ്പെട്ടുവെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് പദവിക്കായുള്ള രണ്ടാമൂഴ മത്സരത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നത്. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും പാർട്ടിയിലെ മറ്റ് മുതിർന്ന നേതാക്കളും ബൈഡനെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചുവെന്ന ആരോപണവും ശക്തമാണ്. ഒബാമയ്ക്കെതിരെ ജോ ബൈഡന്റെ തന്ത്രമാണ് കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ബൈഡൻ പ്രഖ്യാപിച്ചതിന് പിന്നിലെന്നും US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുഎസിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് 4 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ വിവാദങ്ങളും രാഷ്ട്രീയ നീക്കങ്ങളും കളം നിറയുന്നു. സമാനതകളില്ലാത്ത പ്രതിസന്ധികൾ നേരിട്ട ഡെമോക്രാറ്റിക് പാർട്ടിക്ക് അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജോ ബൈഡന്റെ മത്സരത്തിൽ നിന്നുള്ള പിന്മാറ്റമാണ് US രാഷ്ട്രീയത്തിൽ പോയ വാരം സംഭവിച്ച പ്രധാന രാഷ്ട്രീയ നീക്കം. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നുള്ള ബൈഡന്റെ പിന്മാറ്റം ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാക്കളുടെ ഭീഷണിയും സമ്മർദ്ദവും കാരണമെന്ന ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ബൈഡനെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചുവെന്നാണ് പത്രത്തിന്റെ പ്രധാന തലക്കെട്ട്. രണ്ടാമതും മത്സരിക്കാൻ താൽപര്യമുണ്ടായിരുന്ന ബൈഡന് ഭീഷണിക്ക് വഴങ്ങേണ്ടി വന്നുവെന്ന് കുടുംബാംഗങ്ങളിലെ ചിലരുടെ വെളിപ്പെടുത്തലുകളാണ് ന്യൂയോർക്ക് പോസ്റ്റ് വാർത്തയുടെ അടിസ്ഥാനം. ന്യൂയോർക്ക് പോസ്റ്റ് ഉയർത്തിവിട്ട വിവാദ അലകൾ പെട്ടെന്നൊന്നും അടങ്ങുമെന്ന് കരുതുന്നില്ല. 4 വർഷം മുൻപ് അമേരിക്കൻ പ്രസിഡന്റായി ജോ ബൈഡൻ വൈറ്റ് ഹൌസിലെത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചാണ് ലോകം ചർച്ച ചെയ്തത്. അതുപക്ഷേ 78-ലും അദ്ദേഹത്തിന്റെ ചുറുചുറുക്കിനെ കുറിച്ചായിരുന്നു. എല്ലാവർക്കും എല്ലാത്തിനുമുള്ള ഒരു പാലമാണ് താനെന്ന് പറഞ്ഞാണ് അദ്ദേഹം അധികാരമേറ്റത്. ബൈഡന്റെ നിലപാടുകൾ അന്ന് ഡെമോക്രാറ്റിക് പാർട്ടിക്കും ഊർജം പകർന്നു. എന്നാൽ 4 വർഷത്തിനിപ്പുറം പഴയ എതിരാളി ഡൊണാൾഡ് ട്രംപുമായി ഏറ്റുമുട്ടാനെത്തിയ ബൈഡനിൽ ആരോപിക്കപ്പെടുന്ന പ്രധാന പ്രശ്നം അനാരോഗ്യമാണ്. രാജ്യത്തെ നയിക്കുന്നതിനാവശ്യമായ മാനസികാരോഗ്യമോ ചടുലതയോ അദ്ദേഹത്തിന് നേരത്തെ തന്നെ നഷ്ടപ്പെട്ടിരുന്നുവെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ടാണ് രണ്ടാമതും ബൈഡൻ മത്സരിക്കുന്നുവെന്നുള്ള തീരുമാനം പുറത്തുവന്നപ്പോൾ പലരും അന്താളിച്ചത്. നഷ്ടപ്പെട്ട ജനപ്രീതിയും ഭരണപരാജയങ്ങളും അതിനെല്ലാം ഉപരി പ്രായവും ജോ ബൈഡന്റെ പോരായ്മയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. ബൈഡന്റെ ആരോഗ്യ പ്രശ്നവും ഓർമ്മക്കുറവും നേരത്തെ ഉന്നയിക്കപ്പെട്ടെങ്കിലും മത്സരത്തിൽ നിന്നുള്ള പിന്മാറ്റം അനിവാര്യമാക്കിയത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപുമായുള്ള സംവാദമായിരുന്നു. June 29 അറ്റ്ലാന്റയിൽ CNN ചാനൽ നടത്തിയ സംവാദത്തിൽ അമ്പേ പരാജയപ്പെട്ട ബൈഡനെയാണ് കണ്ടത്. 1.5 മണിക്കൂർ നീണ്ടുനിന്ന സംവാദത്തിൽ ഡൊണാൾഡ് ട്രംപ് നിറഞ്ഞുനിന്നു. ട്രംപിന് മുന്നിൽ ഉത്തരമുട്ടി വായതുറന്ന് നിൽക്കുന്ന ബൈഡന്റെ ചിത്രം റിപ്പബ്ലിക്കന്മാർ ആഘോഷിച്ചു. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെ ചൂടുപിടിപ്പിക്കുന്ന സംവാദങ്ങൾ ചട്ടപ്രകാരം അനിവാര്യമല്ല. പക്ഷേ US തിരഞ്ഞെടുപ്പിൽ സംവാദങ്ങൾക്ക് നിർണായക സ്വാധീനമുണ്ട്. രണ്ടു ചേരിയിലുമില്ലാത്ത നിഷ്പക്ഷവാദികൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനമെടുക്കുന്നത് സംവാദങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പ്രകടനമാണ്. ഇക്കാര്യത്തിൽ ആദ്യത്തെ സംവാദത്തിൽ തന്നെ പരാജയപ്പെട്ട ബൈഡന്റെ പിന്മാറ്റത്തിനായി ശബ്ദമുയരാൻ തുടങ്ങി. ബൈഡന് വിശ്രമിക്കാനുള്ള സമയമായെന്ന് പറഞ്ഞ് ഡൊണാൾഡ് ട്രംപ് വൻ മുന്നേറ്റം നടത്തിയപ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ പ്രമുഖ നേതാക്കൾ ബൈഡനെതിരെ പരസ്യമായി രംഗത്തു വന്നു. അറ്റ്ലാന്റയിലെ സംവാദത്തെ തുടർന്ന് ഉയർന്ന ആരോപണങ്ങൾ ജോ ബൈഡൻ നിഷേധിച്ചു. മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യത്തെ തള്ളിയ ബൈഡൻ താൻ ആരോഗ്യവാനാണെന്നും അവകാശപ്പെട്ടു.
ദൈവത്തിന് മാത്രമേ തന്നെ മത്സരത്തിൽ നിന്ന് പിന്മാറ്റാനാകൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഉറച്ചു നിന്നു. പക്ഷേ വിവാദങ്ങളും വിമർശനങ്ങളും ബൈഡന് പിന്നാലെ ഉണ്ടായിരുന്നു. ഓർമ്മപ്പിശകുണ്ടെന്ന് പറഞ്ഞവരോടെല്ലാം പരസ്യമായി തട്ടിക്കയറിയ ബൈഡൻ അതുണ്ടെന്ന് ഒന്നുകൂടി പരസ്യമാക്കുകയായിരുന്നു നാറ്റോ ഉച്ചകോടിയിൽ. ഉച്ചകോടിക്ക് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ നാക്കുപിഴയും യുക്രൈൻ പ്രസിഡന്റ് വൊലോഡിമിർ സെലൻസ്കിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്ന് വിളിച്ചതും ലോകമെങ്ങുമുള്ള മാധ്യമങ്ങൾ അമിത പ്രാധാന്യം കൊടുത്തു. ഇതോടെ ജോ ബൈഡന്റെ കാര്യം പരുങ്ങലിലായി. പ്രതിസന്ധികൾ വരി നിൽക്കുമ്പോഴാണ് ജോ ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ച് പ്രചാരണം അവസാനിപ്പിക്കേണ്ടി വന്നത്. ബൈഡനെ എന്നും പിന്തുണച്ചിട്ടുള്ള മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും മുൻ സ്പീക്കർ നാൻസി പെലോസിയും അദ്ദേഹത്തിന്റെ വിജയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചത് തിരിച്ചടിയായി. വിജയത്തിലേക്കുള്ള ബൈഡന്റെ ദൂരം വളരെ കുറഞ്ഞതായി ഒബാമ ഏറ്റവും അടുപ്പമുള്ള ഒരാളിനോട് പറഞ്ഞ കാര്യം വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ബൈഡൻ പിന്മാറിയില്ലെങ്കിൽ പാർട്ടി കനത്ത പരാജയം ഏറ്റുവാങ്ങുമെന്ന് നാൻസി പെലോസി അദ്ദേഹത്തോട് ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞുവെന്ന് വാർത്താ ഏജൻസിയായ APM റിപ്പോർട്ട് ചെയ്തു. ബൈഡന്റെ പിന്മാറ്റത്തെ സംബന്ധിച്ച് ആരോപണങ്ങൾ കൊഴുക്കവേ ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്കുള്ള ധനസമാഹരണവും നിലച്ചു. ഹോളിവുഡ് ഉൾപ്പെടെയുള്ള പല മേഖലകളിൽ നിന്നും ഫണ്ട് ദാതാക്കൾ പിന്മാറി. അന്തരീക്ഷം തനിക്കൊട്ടും അനുകൂലമല്ലെന്നറിഞ്ഞ സാഹചര്യത്തിലാണ് ജോ ബൈഡൻ മനസ്സില്ലാ മനസ്സോടെ പിന്മാറ്റം പ്രഖ്യാപിച്ചത്. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപര്യം മുൻനിർത്തിയാണ് മത്സരത്തിൽ നിന്നുള്ള പിന്മാറ്റമെന്നായിരുന്നു ബൈഡന്റെ പ്രഖ്യാപനം. ബൈഡന്റെ തീരുമാനത്തോടെ വലിയൊരു പ്രതിസന്ധി ഒഴിഞ്ഞുപോയ ആശ്വാസമാണ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക്. കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് US വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നും ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ്വ്യവസ്ഥ അമേരിക്കയുടേതാണെന്നും പിന്മാറ്റം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിൽ ബൈഡൻ അവകാശപ്പെട്ടു. വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ച ശേഷമായിരുന്നു ബൈഡന്റെ പിന്മാറ്റം. തന്റെ പ്രവർത്തനങ്ങളിലെ ഏറ്റവും മികച്ച പങ്കാളി എന്നാണ് കമലയെ ബൈഡൻ വിശേഷിപ്പിച്ചത്. അതേസമയം കോവിഡ് നെഗറ്റീവ് ആയതിനുശേഷം വൈറ്റ് ഹൌസിലെത്തിയ ജോ ബൈഡൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. അതിനുശേഷം ഓവൽ ഓഫീസിൽ രാഷ്ട്രത്തോട് നടത്തിയ ടെലിവിഷൻ സന്ദേശത്തിൽ രാജ്യത്തെയും പാർട്ടിയെയും ഒരുമിപ്പിക്കാനാണ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതെന്ന് അറിയിച്ചു. രണ്ടാംവട്ടവും അമേരിക്കൻ പ്രസിഡന്റാകാൻ അർഹനാണെങ്കിലും രാജ്യത്തിന്റെ ഉന്നതിക്കായി യുവശബ്ദങ്ങൾക്ക് ദീപശിഖ കൈമാറാനുള്ള ശരിയായ സമയം വന്നെന്നും അദ്ദേഹം പറഞ്ഞു. US പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയ ശേഷം ഇത്രയും വൈകി പിന്മാറുന്ന ആദ്യത്തെ സ്ഥാനാർത്ഥിയാണ് ജോ ബൈഡൻ. മുൻപ് ഡെമോക്രാറ്റിക് നേതാക്കളായിരുന്ന ഹാരിയസ് ട്രൂമാൻ, ലിൻഡ ബി ജോൺസൺ എന്നിവർ പാർട്ടിയിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകും മുൻപേ സ്വയം പിന്മാറുകയായിരുന്നു. ഇവരുടെ ഭാര്യമാർ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനോട് താൽപര്യം കാണിക്കാത്തവരായിരുന്നു. എന്നാൽ ജോ ബൈഡന്റെ ഭാര്യ ജിൽ ബൈഡൻ അങ്ങനെയല്ല. ബൈഡൻ വീണ്ടും മത്സരിക്കണമെന്നും യോഗ്യരായ നേതാക്കൾ വേറെയില്ലെന്നും ജിൽ ബൈഡൻ ആവർത്തിച്ചുകൊണ്ടിരുന്നു. മിസൈൽ ആക്രമണവും നിലവിളികളും അവസാനിക്കാത്ത ഗാസയിൽ നിന്ന് മറ്റൊരു ദുരന്ത വാർത്ത കൂടി. ഗാസയിലെ മലിനജനത്തിൽ പോളിയോ വൈറസുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതായി UN റിപ്പോർട്ട്. റിപ്പോർട്ട് സ്ഥിരീകരിച്ച ഇസ്രായേൽ അവരുടെ സൈനികർക്ക് വാക്സിൻ നൽകി തുടങ്ങി. വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ മുന്നറിയിപ്പെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം. 10 ലക്ഷം പോളിയോ വാക്സിൻ ഉടൻ എത്തിക്കുമെന്ന് ലോകാരോഗ്യ സംഘടന. അതിനിടെ ഹമാസ് ആക്രമണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ക്യാമ്പുകളിൽ നിന്നും ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശിച്ച് ഇസ്രായേൽ സൈന്യം. ഗാസ മുൻപിലെ ഓടകളിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിൽ പോളിയോ വൈറസിന്റെ സാന്നിധ്യം ലോകത്തെ ആശങ്കപ്പെടുത്തുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ കുട്ടികളുടെ ഏജൻസിയായ യൂണിസെഫുമായി ചേർന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം നടത്തിയ പരിശോധനയിലാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച മലിനജലത്തിന്റെ സാമ്പിളുകളിൽ പോളിയോ വൈറസ് Type 2 സാന്നിധ്യം കണ്ടെത്തിയത്. വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ മുന്നറിയിപ്പാണിതെന്നും ആയിരക്കണക്കിന് പേർക്ക് പോളിയോ ബാധിക്കാനും അംഗവൈകല്യം സംഭവിക്കുവാനും ശരീരം തളർന്നു പോകാനും ഇത് കാരണമായേക്കുമെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. പോളിയോ വൈറസ് കണ്ടെത്തിയെന്ന റിപ്പോർട്ട് ഇസ്രായേൽ ആരോഗ്യ മന്ത്രാലയവും ശരിവച്ചു. അഭയാർത്ഥികൾ താമസിക്കുന്ന ടെന്റുകൾക്കിടയിലൂടെ പോകുന്ന ഓടകളിലെ ജലത്തിൽ വൈറസിന്റെ സാന്നിധ്യമുണ്ട്. ഇതിനോടകം തന്നെ മുനമ്പിൽ കുടിവെള്ളത്തിന്റെ ലഭ്യത വളരെ കുറവാണ്. ലഭിക്കുന്നതാകട്ടെ മലിനമായ ജലവും. ഈ സാഹചര്യത്തിൽ കുടിവെള്ളത്തിലും പോളിയോ വൈറസിന്റെ സാന്നിധ്യം ഉണ്ടായേക്കാമെന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ഗാസയിൽ പലയിടത്തും മലിനജലം പോകുന്ന പൈപ്പുകളും ശുദ്ധീകരണ സംവിധാനങ്ങളുമെല്ലാം തകർന്നിരിക്കുകയാണ്. റോഡിലും താമസ സ്ഥലങ്ങളിലും മലിനജലം കെട്ടിക്കിടക്കുന്നതിനും രോഗങ്ങൾ പടരുന്നതിനും ഇത് കാരണമാകുന്നുണ്ട്.
ഗാസയിൽ പോളിയോ വൈറസ് സാന്നിധ്യം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യം പ്രതിരോധ മരുന്നെടുക്കാൻ തുടങ്ങി. ഗാസയിലെ പലസ്തീനിക്കാർക്കും പ്രതിരോധ മരുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ഇതിനോടകം 300,000 പോളിയോ വാക്സിൻ നൽകിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതിനിടെ ഗാസയിലേക്ക് 1,000,000+ പോളിയോ വാക്സിനുകൾ അടിയന്തരമായി എത്തിക്കാൻ ഒരുങ്ങുകയാണ് ലോകാരോഗ്യ സംഘടന. വരും ദിവസങ്ങളിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് നൽകാനാകുമെന്നാണ് പ്രതീക്ഷ. ഇതുവരെ പോളിയോ കേസുകൾ ഗാസയിൽ കണ്ടെത്തിയിട്ടില്ലെങ്കിലും സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളിലേക്ക് പ്രതിരോധ മാർഗങ്ങൾ ഉടൻ എത്തേണ്ടത് അനിവാര്യമാണെന്ന് ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അഥനോ ഗബ്രിയേസസ് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ 9 മാസമായി ഗാസയിലെ വാക്സിൻ ക്യാമ്പയിനുകൾ നിലച്ചിരിക്കുകയാണ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് പോളിയോ വൈറസിന്റെ ഭീഷണി കൂടുതൽ. അതിൽ തന്നെ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പോളിയോ വൈറസിന്റെ സാന്നിധ്യത്തോടൊപ്പം ഹെപ്പറ്റൈറ്റിസ് എ അടക്കമുള്ള മറ്റ് രോഗങ്ങളും ഗാസയിൽ വ്യാപിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയും അറിയിച്ചു. മതിയായ ഭക്ഷണമോ ശുദ്ധമായ കുടിവെള്ളമോ കിട്ടാതെ തികച്ചും വൃത്തിഹീനമായ ടെന്റുകളിൽ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളിൽ പോളിയോയോ മറ്റോ ബാധിച്ചാൽ അത് ലോകത്തിന് തന്നെ വൻ ഭീഷണിയാകുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. യുദ്ധത്തിൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പകർച്ചവ്യാധികൾ ബാധിച്ച് ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അടുത്തിടെ ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രമുഖ മെഡിക്കൽ ജേണലായ ലാൻസെറ്റും റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ലോകത്തിന്റെ മുഴുവൻ കണ്ണുകളും ഗാസയിലേക്കും യുക്രൈനിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ പട്ടിണി മൂലം മരിച്ചു വീഴുന്ന 10,000+ ആരും ശ്രദ്ധിക്കുന്നില്ല. കഴിഞ്ഞ 4 പതിറ്റാണ്ടിടയിലെ ഏറ്റവും കൂടിയ മനുഷ്യനിർമ്മിത ക്ഷാമത്തിന്റെ കെടുതിയിലാണ് സുഡാൻ ജനത. അധികാരത്തിനു വേണ്ടി സൈന്യവും അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും നടത്തുന്ന രക്തരൂക്ഷിത പോരാട്ടമാണ് ലക്ഷക്കണക്കിന് ആളുകളെ കൊടും പട്ടിണിയിലാക്കിയത്. ലോകത്തിന്റെ സഹായം എത്തില്ല എങ്കിൽ വരുന്ന സെപ്റ്റംബറിനുള്ളിൽ 4 ദശലക്ഷം ജനങ്ങൾ പട്ടിണി കാരണം മരിക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. 14 മാസമായി ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ ആഭ്യന്തര യുദ്ധത്തിലാണ്. അധികാരത്തിനായി സൈന്യവും അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലാണ് രക്തരൂക്ഷിത പോരാട്ടം. സൈനിക മേധാവി അബ്ദുൾ ഹത്താഫ് അൽ ബുർഹാനും അർദ്ധസൈനിക കമാൻഡറായ ഹംദാൻ ഡാംഗ്ലോയും തമ്മിലുള്ള അധികാര തർക്കങ്ങളാണ് രാജ്യത്തെ പ്രതിസന്ധിയിലേക്ക് നയിച്ചത്. കലാപത്തെ തുടർന്ന് ഭൂരിപക്ഷം പൌരന്മാർക്കും വീടും മറ്റും ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. 700,000+ പേർ അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ എത്തപ്പെട്ടു. അഭയാർത്ഥി ക്യാമ്പുകളിൽ പട്ടിണി മൂലം ആയിരങ്ങൾ മരിച്ചു വീഴുന്നു. പോഷകാഹാരക്കുറവ് കാരണം മരണത്തെ മുഖാമുഖം കാണുകയാണ് 10,000+ കുഞ്ഞുങ്ങൾ. തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ ആരോഗ്യമേഖലയെയും ഭക്ഷ്യവിതരണത്തെയും പാടെ തകർത്തു. പട്ടിണി രൂക്ഷമായ സുഡാനിൽ ഭക്ഷണത്തിനു പകരം സ്ത്രീകളോട് കിടപ്പറ പങ്കിടാൻ സൈനികർ ആവശ്യപ്പെടുന്നതായുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഭക്ഷണ സംഭരണശാലകൾ സൈനികരുടെ കൈവശമായതോടെയാണ് സൈനികരുടെ ചൂഷണത്തിന് സ്ത്രീകൾ ഇരകളാകുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയെത്തിയ ചില സ്ത്രീകൾ അന്താരാഷ്ട്ര മാധ്യമമായ ഗാർഡിയനോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സൈനിക കേന്ദ്രങ്ങളിൽ നിന്നും നിരന്തരം ആക്രമണത്തിന്റെ ശബ്ദങ്ങളും മറ്റും കേൾക്കാറുണ്ടെങ്കിലും പരാതിപ്പെടാൻ ആരുമില്ലെന്നും സ്ത്രീകൾ പറയുന്നു. 40 വർഷം മുമ്പ് എത്യോപ്യ നേരിട്ട ക്ഷാമത്തിന്റെ 2 മടങ്ങോളം രൂക്ഷത അനുഭവിക്കുകയാണ് ഇന്ന് സുഡാൻ എന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഒരു നേരത്തെ ആഹാരമില്ലാതെ 7,55,000 പേർ കൊടും പട്ടിണിയിലാണെന്നും UN റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷം കാരണം ഐക്യരാഷ്ട്രസഭ നടത്തിവന്നിരുന്ന ഭക്ഷ്യവിതരണം പോലും നിലച്ച മട്ടാണ്. സുഡാന് സഹായമെത്തിക്കാൻ UN നടത്തിയ ആഹ്വാനവും പരാജയപ്പെട്ടു. ഇതുവരെ രാജ്യത്തിന് ആവശ്യമായ സഹായധനത്തിന്റെ 16% മാത്രമാണ് സമാഹരിക്കാനായതെന്നും രാജ്യത്തെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നും UNലെ അമേരിക്കൻ അംബാസിഡർ ലിൻഡ തോമസ് ഗ്രീൻഫീൽഡ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ രാജ്യത്ത് പട്ടിണിയില്ലെന്നും UN റിപ്പോർട്ടിൽ സംശയമുണ്ടെന്നും സുഡാൻ കൃഷിമന്ത്രി അബൂബക്കർ അൽ ബുഷ്ര അറിയിച്ചു. സുഡാനിലെ വടക്കൻ ഡർഫർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷ്യവിതരണം സുഡാനിലെ വിമത വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് തടയുന്നു. നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ഇവിടെ ഓരോ 2 മണിക്കൂറിലും ഒരു കുട്ടി വീതം പോഷകാഹാരമില്ലാതെ മരിച്ചു വീഴുന്നു എന്നാണ് UNന്റെ കണക്ക്. ക്യാമ്പുകൾക്ക് നേരെയുള്ള ഉപരോധവും ആക്രമണവും അവസാനിപ്പിക്കാൻ സുഡാൻ സൈന്യത്തോടും വിമത വിഭാഗമായ RSFനോടുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ അഭ്യർത്ഥന മാനിക്കപ്പെടാതെ പോകുന്നു. UN അഭ്യർത്ഥന അവഗണിച്ച് ഇരുകൂട്ടരും മേഖലയിൽ കനത്ത പോരാട്ടമാണ് നടത്തുന്നത്. സംഘർഷം രൂക്ഷമായതോടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷ്യവിതരണം UN നിർത്തിവെക്കേണ്ടി വന്നു. ഭക്ഷണ ദൗർലഭ്യം,
വൃത്തിഹീനമായ വെള്ളം, അപര്യാപ്തമായ വൈദ്യസഹായം എന്നിവയാണ് രാജ്യത്ത് മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള ഓരോ 10 കുട്ടികളിൽ 3 പേർക്കും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരിൽ 1/3 പേരും പോഷകാഹാര കുറവുള്ളവരാണെന്നാണ് UNന്റെ പഠനം പറയുന്നത്. 2023 മെയ് 15 2024 മാർച്ച് 1 ഇടയിൽ 5 വയസ്സിന് താഴെയുള്ള 3473 കുട്ടികൾ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചുവെന്നാണ് മെഡിസിൻസ് വിതൗട്ട് ബോർഡേഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പറയുന്നത്. ആഭ്യന്തര സംഘർഷം 2ാം വർഷത്തിലേക്ക് കടന്ന സുഡാനിൽ നിലവിൽ മാനുഷിക സഹായങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഏക അന്താരാഷ്ട്ര സംഘടനയാണ് മെഡിസിൻസ് വിതൗട്ട് ബോർഡേഴ്സ്. കുട്ടികളുടെ കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മോശമായ രാജ്യമാണ് സുഡാൻ എന്നാണ് UN ഏജൻസിയായ യുനിസെഫിന്റെ വെളിപ്പെടുത്തൽ. സെപ്റ്റംബറോടെ സുഡാൻ ജനസംഖ്യയുടെ 70% കടുത്ത പട്ടിണിയിലാകുമെന്ന് BBCയോട് ഭക്ഷ്യസുരക്ഷാ വിദഗ്ധനായ ടിമോ ഗാസ്ബീക്ക് പറഞ്ഞു. 4 ദശലക്ഷം പേർ ഭക്ഷണമില്ലാതെ മരിച്ചു വീഴുമെന്നാണ് ടിമോയുടെ കണക്കുകൂട്ടൽ. അങ്ങനെ സംഭവിച്ചാൽ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തത്തിനാകും സുഡാൻ സാക്ഷിയാകുന്നത്. ലോകത്തെ വിസ്മയിപ്പിച്ചാണ് പാരീസിൽ ഒളിമ്പിക്സ് ദീപം തെളിഞ്ഞത്. ഒളിമ്പിക്സിന്റെ 33ാം പതിപ്പിന് പാരീസിൽ ഒരുക്കിയ ഉദ്ഘാടന ചടങ്ങിൽ പാകപ്പിഴകൾ ഉണ്ടായിരുന്നുവെങ്കിലും സെൻ നദി ഉൾപ്പെടെ പാരീസ് നഗരം ഒന്നാകെ വേദിയാക്കിയ ഉദ്ഘാടന ചടങ്ങുകൾ നവ്യാനുഭവമായി മാറി. കോരിച്ചൊരിയുന്ന മഴയുണ്ടായിരുന്നെങ്കിലും ഉണ്ടായി കാണില്ല. ചരിത്രത്തിലാദ്യമായി നദിയിലൂടെ 84ാമതായി ത്രിവർണ പതാകയുമേന്തി ഇന്ത്യൻ താരങ്ങൾ കടന്നുപോയി. ഒളിമ്പിക് ഗീതം ആലപിച്ച ശേഷം ഫ്രാൻസിനായി ആദ്യ ലോകകപ്പ് ഫുട്ബോൾ. ദീപശിഖയുമായി നദാൽ സെൻ നദിയിലെ ഓളപ്പരപ്പിലൂടെ കാൾ ലൂയിസിനും സെറീന വില്യംസിനും മീറ്റർ ഉയരത്തിലേക്ക് പറന്ന പ്രകാശം പാരീസിന്റെ ആകാശത്ത് ജ്വലിച്ചു. ആ പ്രകാശം ലോകത്തിന്റെ ആകെ പ്രകാശമായി മാറുന്ന പോലെ അനുഭവപ്പെട്ടു. അപ്പോൾ വർണ്ണരാജുകളാൽ ഈഫൽ ടവർ തിളങ്ങി. ലോകം പോയ വാരം ഇവിടെ അവസാനിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.